ഒരേ സമയം മൂന്ന് ശത്രുക്കൾ. ഈ മൂവർ സംഘത്തെയാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേരിടാനുള്ളത്. ഇതിൽ ഒന്നും രണ്ടും രാഷ്ട്രീയ എതിരാളികളാണ്, യു ഡി എഫും ബിജെപിയും. എന്നാൽ മൂന്നാമത്തെ വിഭാഗം മാധ്യമങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ തിമിരം ബാധിച്ച മാധ്യമങ്ങൾ എന്നാണ് ഇക്കൂട്ടരെ സിപിഎം വിശേഷിപ്പിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളിലെ എതിരാളികളെക്കാൾ ഇടതുപക്ഷം ഗൗരവമായി കാണുന്നതും മാധ്യമങ്ങളുടെ ഇടപെടലിനെയാണ്. അതിനാൽ തന്നെ ശക്തമായ പ്രതിരോധ കോട്ടയാണ് സിപിഎം സൈബർ മേഖലയിൽ പടുത്തുയർത്തിയിരിക്കുന്നത്. നിഷ്പക്ഷത ചമയുന്ന മാധ്യമങ്ങൾ സർക്കാർ വിരുദ്ധ വാർത്തകൾ നൽകി ജനവികാരം എതിരാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് സിപിഎം ആരോപിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞാണ് പ്രതിരോധവും ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഗതി നിർണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത് എന്ന് മുൻകൂട്ടി കണ്ടാണ് ഈ കരുതൽ നടപടി. സർക്കാരിനും ഇടതുപക്ഷത്തിനും എതിരെ വരുന്ന വാർത്തകളെ നിമിഷ നേരം കൊണ്ട് പൊളിച്ചെടുക്കുന്ന പ്രവർത്തനമാണ് സിപിഎം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈബർ മേഖലയിലും കേഡർ സംവിധാനമാണ് ഇതിനായി ചെമ്പട ഏർപ്പെടുത്തിയിരിക്കുന്നത്. താഴെത്തട്ടുവരെ സന്ദേശങ്ങൾ എത്തിക്കുവാനുള്ള സംവിധാനമാണ്. ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ തുടങ്ങിയ വർഗ്ഗബഹുജന സംഘടനകളിലെ ലക്ഷക്കണക്കിന് പ്രവർത്തകരാണ് സൈബർ പോരാളികൾ. ഇവർ മുഖാന്തരം പൊതുസമൂഹത്തിൽ സന്ദേശമെത്തിക്കലാണ് പ്രധാന ദൗത്യം. മനോരമ, ഏഷ്യാനെറ്റ് തുടങ്ങിയ കുത്തക മാധ്യമങ്ങളാണ് സർക്കാർ വിരുദ്ധ വാർത്തകളുടെ പ്രചാരകർ എന്നാണ് സിപിഎം ചൂണ്ടിക്കാട്ടുന്നത്. ഇത് പിന്നീട് മറ്റു സിപിഎം വിരുദ്ധ മാധ്യമങ്ങളും ഏറ്റെടുക്കുകയാണ് ചെയ്യാറുള്ളത്. മനോരമയുടെയും ഏഷ്യാനെറ്റിന്റെയും റിപ്പോർട്ടർമാർ സൈബർ അറ്റാക്കിന് വിധേയമായതോടെ ഈ മാധ്യമങ്ങളുടെ നിലപാടുകളും കൂടുതൽ കടുപ്പമായിട്ടുണ്ട്. ഇവർ നൽകുന്ന സർക്കാർ വിരുദ്ധ വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുവാൻ പ്രതിപക്ഷവും മത്സരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിനും ബിജെപിക്കും കോൺഗ്രസിനും ഒറ്റ നിലപാടാണുള്ളത്. ഇവരുടെ എല്ലാം ലക്ഷ്യം ഇടതുപക്ഷത്തിന്റെ തകർച്ചയാണ്. ഏഷ്യാനെറ്റ് സർവേ പോലും പ്രതിപക്ഷത്തെ ഉണർത്താൻ ചെയ്തതാണെന്ന വിലയിരുത്തലുകളും ഇപ്പോൾ സജീവമാണ്. ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ച പ്രവചിച്ചാൽ പ്രതിപക്ഷ ജാഗ്രത കൂടുമെന്ന് കണ്ടായിരുന്നു സർവേ എന്നാണ് വിലയിരുത്തൽ. യു ഡി എഫ് ഭരണത്തിൽ ലഭിക്കുന്ന പരിഗണനകൾ ഇടതുപക്ഷ ഭരണത്തിൽ ലഭിക്കാത്തതും മാധ്യമരോഷത്തിന് മറ്റൊരു കാരണമാണ്. അണിയറയിലെ ഈ മാധ്യമ ശത്രുക്കൾ വലിയ അപകടകാരികളാണെന്ന് തിരിച്ചറിഞ്ഞാണ് സിപിഎം പ്രതിരോധവും ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളികളാവണമെന്നതാണ് സിപിഎം നേതൃത്വത്തിന്റെ ആവശ്യം. കള്ളവാർത്തകളെ കരുതിയിരിക്കുന്നതോടൊപ്പം തന്നെ എതിർക്കാനുമാണ് നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി മനോരമയ്ക്കെതിരെ ശക്തമായ പ്രചരണമാണ് സിപിഎം സൈബർ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു എ ഇ റെഡ് ക്രസന്റ് അതോറിറ്റിയുമായി ചേർന്നുള്ള ഭവന പദ്ധതിയുടെ പേരിൽ മലയാള മനോരമ നൽകിയ വാർത്ത വ്യാജമാണെന്നതാണ് ഒടുവിലത്തെ ആക്ഷേപം. റെഡ് ക്രസന്റുമായി കരാറുണ്ടാക്കിയതിൽ സർക്കാരിന് പങ്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തിനെതിരെ പദ്ധതിയുടെ ധാരണാപത്രം എന്നാണ് മനോരമ ഒന്നാം പേജിൽ പ്രധാന വാർത്തയായി നൽകിയിരുന്നത്. എന്നാൽ റെഡ് ക്രസന്റുമായി ധാരണാപത്രം ഒപ്പിട്ടതായി മുഖ്യമന്ത്രി തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ദേശാഭിമാനി ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ പുറത്തുവന്ന ധാരണാപത്രമാണ് മനോരമ എക്സ്ക്ലൂസീവ് വാർത്തയാക്കി നൽകിയിരിക്കുന്നതെന്നും ദേശാഭിമാനി തുറന്നടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ 2019 ജൂലൈ 11 ഈ ധാരണാപത്രത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ടെന്നാണ് സിപിഎം മുഖപത്രം വ്യക്തമാക്കുന്നത്. വാർത്താ സമ്മേളനത്തിലും ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി കൃത്യമായ മറുപടിയും നൽകിയിരുന്നു. ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന് 7 ദശലക്ഷം യു എ ഇ ദൃഹവും ഹെൽത്ത് സെന്ററിനായി 3 ദശലക്ഷം യു എ ഇ ദൃഹവും സഹായമായി നൽകുന്നതിനുള്ള ഫ്രെയിം വർക്കാണ് എം ഒ യുവിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഓരോ പദ്ധതിയും എങ്ങനെ നടപ്പാക്കണമെന്നത് സംബന്ധിച്ച് പ്രത്യേക കരാറുകൾ വെക്കണമെന്നും എം ഒ യുവിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. റെഡ് ക്രസന്റ് പണമായി സംസ്ഥാന സർക്കാരിന് സഹായം നൽകുന്നില്ലെന്നും അവർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടം സർക്കാരിന് കൈമാറുകയാണ് ചെയ്യുന്നതെന്ന് റെഡ് ക്രസന്റ് ജനറൽ സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്. ഏജൻസിയെ കണ്ടുപിടിച്ചതും കരാർ നൽകിയതും അവരുമായി പണമിടപാട് നടത്തിയതുമെല്ലാം റെഡ് ക്രസന്റ് നേരിട്ടായിരുന്നു. 500 ചതുരശ്ര അടി വിസ്തീർണമുള്ള 140 വീടുകളാണ് വടക്കാഞ്ചേരിയിലെ ഈ സമുച്ചയത്തിൽ നിർമ്മിക്കപ്പെടുന്നത്. ഈ വർഷം ഡിസംബർ മാസത്തോടെയാണ് സമുച്ചയം പൂർത്തിയാകുന്നത്. ഇക്കാര്യങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. മനോരമ വാർത്തയുടെ ഒന്നാമത്തെ വരി തന്നെ തനി വ്യാജമാണെന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ വാർത്താ സമ്മേളനമെന്നാണ് സിപിഎം മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നത്. ഒരാഴ്ച മുൻപ് നടന്ന കൈരളി ന്യൂസിന്റെ ചർച്ചയിലും 1.5 മണിക്കൂറോളം ഈ ധാരണാപത്രത്തെക്കുറിച്ചാണ് സംവാദം നടന്നിരുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രി പറയാത്ത കാര്യം പ്രധാന വാർത്തയാക്കുകയും പൊതുമധ്യത്തിൽ എത്തിയ ധാരണാപത്രത്തെ ഞെട്ടിക്കുന്ന കണ്ടെത്തലാക്കുകയുമാണ് മനോരമ ചെയ്തതെന്നും ദേശാഭിമാനി വിമർശിച്ചിട്ടുണ്ട്. ഭവനരഹിതരായ അനേകം മനുഷ്യർക്ക് അഭയമായ ലൈഫ് പദ്ധതിയെ തകർക്കും വിധമാണ് വസ്തുതകളെ വളച്ചൊടിച്ചുള്ള മനോരമ വാർത്തയെന്നാണ് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാർത്ത വ്യാപകമായാണ് സിപിഎം സൈബർ മേഖലകളിൽ പ്രചരിപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ വാർത്തകൾക്കെതിരെ സിപിഎം ശക്തമായ പ്രചരണം അഴിച്ചുവിട്ടിരുന്നു.
പലതും തെളിവ് സഹിതമായതിനാൽ ആരോപണ വിധേയരായ മാധ്യമങ്ങൾക്ക് ഇതുവരെ മറുപടി പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ല.